പർച്ചേസ് എത്ര വേണമെങ്കിലും ആവാം. കുടുംബിനി പ്ലസ് അത്രമേല്ല. കുടുംബിനി സൂപ്പർ മാർക്കറ്റ് മേലെ പട്ടാമ്പി ഷൊർണൂർ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി. സമരം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ജി എസ് ടി നോട്ടീസുകൾ അയക്കുന്ന നടപടികൾ പിൻവലിക്കുക, പ്രളയ സെസ് നിർത്തലാക്കുക, എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകുക, മൊറട്ടോറിയം കാലത്തെ പലിശകൾ ഒഴിവാക്കുക, എല്ലാ പിഴകളും പിഴപ്പലിശയും ഒഴിവാക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പട്ടാമ്പി ടൗണിൽ 40 കേന്ദ്രങ്ങളിൽ വ്യാപാരികൾ ധർണാ സമരം നടത്തിയത്. മേലെ പട്ടാമ്പിയിൽ നടന്ന സമരം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലും ലോകത്തും COVID-19 മൂലമുണ്ടായിട്ടുള്ള പ്രതിസന്ധി ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത് വ്യാപാരികളെയാണ്. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ ഇതുവരെ പരിഹരിക്കാനോ അനുകൂലമായ നടപടികൾ ഉണ്ടാകാനോ സർക്കാരുകൾ മുന്നോട്ട് വന്നിട്ടില്ല എന്നതാണ് ഇന്ന് ഈ സമരത്തിന് ആധാരമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവിധങ്ങളായ പ്രശ്നങ്ങളാണ് വ്യാപാരികൾ നേരിടുന്നത്. ആ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, അതിനെ ഇരട്ടിപ്പിക്കുന്ന തരത്തിൽ സർക്കാർ വകുപ്പുകൾ, പ്രത്യേകിച്ച് GST വകുപ്പ് എല്ലാം നടത്തുന്ന വ്യാപാരിദ്രോഹ നടപടികൾക്കെതിരെ അടിയന്തരമായ പരിഹാരമുണ്ടാകണമെന്നാണ് ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ COVID-19 ഭാഗമായി അടച്ചിടലുകൾ പ്രഖ്യാപിക്കുമ്പോൾ, കണ്ടെയ്ൻമെൻറ് സോണുകൾ പ്രഖ്യാപിക്കുമ്പോൾ എന്നും അടച്ചുപൂട്ടേണ്ട അവസ്ഥയിൽ വ്യാപാരികൾ മാത്രം ഒതുങ്ങിപ്പോകുന്നു എന്ന നഗ്ന യാഥാർത്ഥ്യം പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിക്കുക, അവർക്ക് മുന്നിൽ, സർക്കാരുകൾക്ക് മുന്നിൽ പ്രതിഷേധ സ്വരം ഉയർത്തുക എന്നതാണ് ഈ സമരം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ GST സംവിധാനത്തിലുള്ള നിലവിലെ പ്രയാസങ്ങൾ, കണക്കുകൾ കൊടുക്കുമ്പോൾ ഒരു ദിവസം വൈകിപ്പോയാൽ 10,000 രൂപ പിഴ ചുമത്തുന്ന നിലവിലെ സംവിധാനം വ്യാപാരികളെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണ്. അതിനു പുറമെ COVID-19 ഭാഗമായി ബാങ്കുകൾ മൊറട്ടോറിയം പ്രഖ്യാപിച്ചുവെങ്കിലും വ്യാപാരികൾ പലിശ അടയ്ക്കേണ്ടി വരികയാണ്. ഈ പലിശ അടയ്ക്കാൻ കഴിയാതെ, തിരിച്ചടവുകൾ അടയ്ക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന വ്യാപാരികൾക്ക് നിലനിൽക്കണമെങ്കിൽ ഈ പലിശ ബാങ്ക് വായ്പകളുടെ പലിശ എഴുതിത്തള്ളാൻ സർക്കാരുകൾക്ക് പദ്ധതി ഉണ്ടാകണം. അതേപോലെ റിട്ടേൺ കൊടുക്കുമ്പോൾ ഞങ്ങളുടെ കൗണ്ടർ പാർട്ടി, ഞങ്ങൾ ആരിൽ നിന്നാണോ വാങ്ങിയത് അവർ കണക്ക് കൊടുത്തില്ല എങ്കിൽ അതിൻ്റെ പേരിൽ വ്യാപാരികളെ കണക്ക് കൊടുക്കുന്നവരെ പീഡിപ്പിക്കുന്ന, ഇൻപുട്ട് തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെടുന്ന, ഞങ്ങൾക്ക് അടച്ച നികുതിയിൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ട ഞങ്ങളുടെ അവകാശം നിഷേധിക്കുന്ന നടപടി, അത് സത്യസന്ധരായ വ്യാപാരികളെ തളർത്തുന്ന നടപടിയാണ്. യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുജബ്ബാർ അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് സിദ്ദീഖ് എം, ജില്ലാ സെക്രട്ടറി എം പ്രജിത്ത്, KP ശ്രീരാജ്, ഗിരീഷ് പട്ടാമ്പി, PP സെയ്തൽവി, അബ്ദുസലീം തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു.